ഹലോ, വെൽക്കം ടു മറിയംസ് വണ്ടർലാൻഡ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചോറായാലും കുഴപ്പമില്ല. ഇനി ഈ ചോറ് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതാപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കരിഞ്ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം. കരിഞ്ജീരകം എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കുഴക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇത്ര വലുപ്പത്തിലുള്ള ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ബോൾസ് നമ്മളൊരു സ്റ്റിക്ക് ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് ആക്കിയിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നല്ലൊരു കളറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റാം.
അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ